ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഐഷൂസ് ടൈം മൈ കിച്ചൻ. ഇന്ന് ഞാൻ ചിക്കൻ കുഴിയപ്പമാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ചിക്കൻ ഉണ്ണിയപ്പം എന്ന് പറയും. നമ്മളെല്ലാവരും മധുരമുള്ള ഉണ്ണിയപ്പമാണ് കഴിക്കാറ്. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനെ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. കുറഞ്ഞ ചേരുവകൾ മാത്രം മതി, അല്പസമയം കൊണ്ട് തന്നെ ഉണ്ടാക്കി കഴിയാനും കഴിയും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കൻ ഒരു 200 ഗ്രാം എല്ലില്ലാത്ത പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. എരിയില്ലാത്ത കഷ്ണം എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിലേക്ക് നമുക്ക് 1 സ്പൂണ് മല്ലിപ്പൊടി ചേർക്കാം. ഇനി വേണ്ടത് 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. ഇനി മുളക് പൊടി ചേർത്താം. മുളക് പൊടി ഒരു 1/2 സ്പൂണ് മതി. ഇപ്പം 200 ഗ്രാം ചിക്കൻ എന്ന് പറഞ്ഞാൽ ഒരു 200-250 അടുത്തുണ്ടാവും ഈ ചിക്കൻ. ഓക്കെ, അതിനനുസരിച്ച് നിങ്ങൾ ചേർത്തുക മസാലകൾ ചേർത്തുമ്പോൾ. ഇതിലേക്ക് ഗരം മസാല വേണം. ഗരം മസാലയും ഒരു 1/2 സ്പൂണ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇതിലേക്ക് ഇനി വെളുത്തുള്ളി ചേർക്കണം. വെളുത്തുള്ളി ഒരു 7 അല്ലിയാണ് എടുത്തത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചതാണ് ഇട്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കത് ചിക്കൻ വേവിച്ചെടുക്കാനുള്ള അത്രയും വെള്ളം എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ക്ലോസ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഓരോ ചിക്കൻ നമ്മൾ മേടിക്കുന്നതിൻ്റെ ആ ഒരു വേവ് അനുസരിച്ചിരിക്കും. ഇപ്പം ഞാനിവിടെ 2 വിസിലാണ് വെയിറ്റ് ചെയ്യുന്നത്. അതിന് ശേഷം പ്രഷർ പോക്കുക. എന്നിട്ട് നമ്മൾ ചിക്കൻ മാത്രമായിരുന്നു എടുക്കുക. കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും, അത് മാറ്റിയിട്ട് ചിക്കൻ മാത്രം എടുത്തിട്ട് ഒന്ന് മിക്സിയിൽ തിരിച്ചെടുക്കണം. ഇത് ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് മിക്സിയിൽ നല്ലോണം തിരിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു പരുവത്തിലാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വലിയ വലിയ പീസ് ആവരുത്, ഒറ്റ തിരി മതി. ഓക്കെ, ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചിയും അതേപോലെ ചെറുതായിട്ട് അരിയുക. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പുതിനയില, മല്ലിയില, കറിവേപ്പിലയാണ്. ഇതെല്ലാം ചെറുതായിട്ട് തന്നെ അരിയാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വേണ്ടത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഈസി ആയിട്ടുള്ള സ്നാക്കാണ്. ഇനി വേണ്ടത് ചെറിയ കഷ്ണം കറുവപ്പട്ടയും ഒരു 3 ഏലക്കായും കൂടി പൊടിച്ചെടുത്തതാണിത്. അപ്പം അത് ആവശ്യമുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണ ചൂടായാൽ ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. എല്ലാം നമ്മൾ ഒരുമിച്ച് തന്നെയാണ് ചേർത്തുന്നത്. സവാള ഇട്ടുക. അതിന് ശേഷം ബാക്കി നമ്മൾ അരിഞ്ഞു വെച്ചെല്ലാം ചേർത്ത് കൊടുക്കാം. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. ഇപ്പോൾ ചിക്കൻ മേടിക്കുമ്പം നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ എല്ലാവരും ഈ ഒരു സ്നാക്കും കൂടി പരീക്ഷിക്കുക. ചിക്കൻ ഒരുപാട് സ്പെഷ്യൽ റെസിപ്പീസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ജീരകക്കോഴി, ചിക്കൻ ചുക്ക, ബട്ടർ ചിക്കൻ, ജിഞ്ചർ ചിക്കൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ കോഴിക്കോട് സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നിടത്ത് വാച്ച് ചെയ്തിട്ട് അതും ട്രൈ ചെയ്യുക അതിൻ്റെ കൂടെ. ഓക്കെ, ഇപ്പം ഞാനതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, അതേപോലെ മല്ലിയില, പുതിനയില, കറിയില എല്ലാം ചേർത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ ഏകദേശം ഒരുമിച്ച് തന്നെയാണ് ചേർത്തുന്നത്. എന്നിട്ട് എല്ലാം കൂടിയാണ് നമ്മൾ വഴറ്റിയെടുക്കുന്നത്. അത്യാവശ്യം ആ സവാളയൊക്കെ ഒന്നൊരു ട്രാൻസ്പെറൻ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. എന്നാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഞാൻ ഉപ്പ് ആവശ്യത്തിനുള്ള ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കറുവാപ്പട്ടയും ഏലക്കായും കൂടി പൊടിച്ച് വെച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഉപ്പ് ചേർത്തുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ നേരത്തെ ചിക്കൻ വേവിക്കുമ്പോൾ ഓൾറെഡി ഇട്ടതാണ്. അപ്പോൾ ഈ ഒരു ഗ്രേവിക്ക് വേണ്ടത് മാത്രം നിങ്ങൾ ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ഈ ഒരു ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഞാൻ ചിക്കൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചാൽ മതി. ഒരുപാട് സ്പെഷ്യൽ സ്നാക്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. കോഴിക്കോടൻ തട്ടുകട സ്റ്റൈലുള്ള ഗ്രീൻ പീസ് എഗ് മസാല ഒക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ മലബാറിലെ സ്പെഷ്യൽ പലഹാരങ്ങളാണ് ചട്ടിപ്പത്തിരി, ഉന്നക്കായ, അതേപോലെ ഒരുപാട് സ്നാക്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതും എല്ലാവരും അടുത്ത് വാച്ച് ചെയ്തിട്ട് ട്രൈ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചൂട് തണയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് മുട്ട വേണം. അപ്പോൾ ഞാനിവിടെ 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്യുക. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കാരണം ആ ഒരു ഇതിന് ഒരു ഉപ്പും കൂടി ഉണ്ടെങ്കിൽ ടേസ്റ്റ് വരുവുള്ളല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇത് ചൂട് തണിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്കൊന്ന് മിക്സ് ആക്കാം. അപ്പോൾ ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തത്. ഈ ഒരു
നമ്മൾ ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് വെച്ചിട്ട്. ഓക്കെ, ഇപ്പോൾ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. നമ്മൾ ഈ ഒരു ഇതിലാണ് ഉണ്ടാക്കുന്നത്. ഉണ്ണിയപ്പത്തിൻ്റെ അച്ഛൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതും നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പായിട്ട് വരും. നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് ഇട്ടാൽ മതി. അധികം ലൂസൊന്നും ഉണ്ടാവില്ല നമ്മൾ ഈ സാധനം. അത്യാവശ്യം ഒരു കൺസിസ്റ്റൻസി നിങ്ങൾ കണ്ടില്ല, അത്രയേ ഉണ്ടാവുള്ളൂ. അധികം കരിയിക്കാൻ നിൽക്കരുത്. ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ വെയിറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമ്മളെ ചിക്കൻ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്